വിശേഷം സുഖം വിശ്വസിക്കുന്നു. അപ്പം ഞാൻ കെങ്കിൽ പോയപ്പോൾ ഞാൻ ഒരു ഗണപതിയുടെ വിഗ്രഹം കാണിച്ചായിരുന്നു, ഒരു ഫൗണ്ടൻ. അത് കുളിച്ചിട്ട് തന്നെ ശുദ്ധമായിട്ടൊക്കെ വന്നിരിക്കും. എനിക്ക് അല്ലാതെ തൊടുന്നത് ഇഷ്ടമില്ല, അതുകൊണ്ടാണ്. അപ്പം അത് എങ്ങനെയാണ് ഇരിക്കണമെന്നൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ നോട്ടിഫിക്കേഷൻ ബെല്ലും അടിക്കുക. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെ ഇതിന് 35 പൗണ്ട് എങ്ങാണ്ടാണ്. അപ്പം ഞാൻ അന്നവിടെ ഞാൻ പറഞ്ഞിരുന്നല്ലോ സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ പൈസ പേ ചെയ്തിട്ട് പോരുമായിരുന്നു. അവരെനിക്ക് കൊണ്ടുതരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനനുസരിച്ചൊക്കെയാണ് മേടിച്ചത് വന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ക്രിയേറ്റ് സം ട്രാങ്ക്വിലിറ്റി ഇൻ യുവർ ഹോം വിത്ത് ദിസ് ലവ്ലി വാട്ടർ ഫൗണ്ടേഷൻ. കുറച്ചും കൂടെ പുറകിലേക്ക് ഇറക്കി വെച്ച് കാണിക്കാം, എന്നാലും നിങ്ങൾക്കത് കറക്റ്റായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിങ്ങനെയാണ് ഇരിക്കുന്നത്. ഓക്കെ, അതെ, ഇങ്ങനെയാണ് ഇതിൻ്റെ അകത്ത്. നിങ്ങളിത് കണ്ടിട്ടുണ്ടായിരിക്കും. ജനിച്ചൊരു വീട്ടിൽ ഞങ്ങൾ കെഞ്ചിൽ പോയപ്പോൾ എങ്ങനെയാണ് അതിരിക്കുന്നത്. അപ്പം നമുക്കിത് തുറന്ന് നോക്കാം എങ്ങനെയാണെന്ന് അതിൻ്റെ സംഭവങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഇതൊരു വാട്ടർ ഫൗണ്ടനാണ്. പിന്നെ ഇത് ഇലക്ട്രിക്കൽ പരിപാടിയാണ്. ഗിഫ്റ്റ് ഷോപ്പ് എന്നുള്ള കടയിൽ നിന്നാണ് ഇത് ഞാൻ മേടിച്ചത്. ഓക്കെ, അപ്പം നമുക്കിത് തുറന്ന് നോക്കാം. പാക്കേജ് ഇറക്കി വെച്ചിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം. ഓക്കെ, അപ്പം ഇതെങ്ങനെയാണ് ഇങ്ങനെ ഇവിടെ തെർമോക്കോളൊക്കെ വെച്ചിട്ട് നല്ല സുന്ദരമായിട്ടാണ് വെച്ചേക്കണം. അപ്പോൾ ഇതെന്താണെന്ന് നോക്കാം. ഇതെന്താണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ വയറും കാര്യങ്ങളൊക്കെയാണിത്. ഓക്കെ, ഇതിൻ്റെ വയർ, അതിൻ്റെ ഫൗണ്ടൻ്റെ വയേഴ്സും കാര്യങ്ങളൊക്കെയാണ്, പ്ലഗും കാര്യങ്ങളും ഒക്കെ നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ പതുക്കെ ഒന്ന് പൊക്കി നോക്കാം. ഇത് തെർമോക്കോളാണ്. തെർമോക്കോളൊന്നും കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ചെടിച്ചട്ടിക്കകത്തൊക്കെ നമുക്ക് എന്താ പറയുക, ചെടിച്ചട്ടിക്കകത്തൊക്കെ നമുക്ക് ഇതിങ്ങനെ പൊട്ടിച്ചിടുവാണെങ്കിൽ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങിപ്പോക്കോളും. അപ്പം നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. എല്ലാ സാധനം നമ്മൾ റീസൈക്കിൾ ചെയ്യണം. അപ്പം ഗണപതിയെ തലതിരിച്ചാണ് ഇട്ടേക്കുന്നത്. ഞാൻ ഓർക്കുന്നത് ഭയങ്കര കനമൊക്കെ ഉണ്ടെന്ന്, പക്ഷെ വലിയ കനമൊന്നുമില്ല, കുഴപ്പമില്ല. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. കണ്ടോ, ഇച്ചിരി പുറകോട്ട് എടുത്ത് വെച്ച് കാണിച്ചു തരാം. എന്താ എങ്ങനെ കാണാമോ നിങ്ങൾക്ക്? ഇങ്ങനെയാട്ടോ ഇരിക്കുന്നത്. പിന്നെ അതിൻ്റെ അടുത്ത് വേറൊരു പാക്കറ്റ് എന്താണെന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് നമുക്ക് എൻ്റെ ഒരു പാക്കറ്റും കൂടെ സാധനം നമുക്ക് എടുക്കാനുണ്ട്. എന്നാണ് നമുക്ക് നോക്കാം. തുറന്ന് നോക്കട്ടെ. ഇതൊരു ട്രേ ആണ്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്താണ് നമ്മൾ വെള്ളം നിറക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു ഐഡിയ. ഓക്കെ, എന്നിട്ട് നമ്മൾ വാട്ടർ ഫൗണ്ടൻ വയ്ക്കുവാണ് എന്ന് തോന്നുന്നു. അപ്പോൾ ആസ് യൂഷ്വൽ എല്ലാം നമുക്ക് ചൈനയിൽ നിന്നല്ലാതൊന്നും കിട്ടത്തില്ല. മെയ്ഡ് ഇൻ ചൈന എന്ന് എഴുതിയേക്കുന്നുണ്ടോ. നമ്മൾ പറയും നമ്മുടെ ഗണപതിയാണ്, പക്ഷേ എന്ത് പറഞ്ഞാലും അവിടുത്തെ അങ്ങനെ തന്നെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഗണപതിനെ നമുക്ക് ഈ ട്രേക്കകത്തേക്ക് എടുത്തു വെക്കാം. ഓക്കെ, അതായിരിക്കും ചെയ്യേണ്ടതാണ് നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പം എന്നിട്ട് ഞാൻ കാണിക്കാം. ഓക്കെ, നല്ല സ്പേസ് വേണം ഇതിന്, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നടക്കത്തില്ല. അപ്പം ഇതിങ്ങനെ ഈ വാട്ടർ അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഒഴിക്കുമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എന്നിട്ട് ഇതിലേക്കൂടെ എല്ലാം ഒരു ഹോളുണ്ട്. എന്നിട്ട് അതിലേക്കൂടെ ഒഴുകി ഇങ്ങനെ വരികയാണ്. ഓക്കെ, അപ്പം നമുക്ക് അവരൊരു ഇൻസ്ട്രക്ഷൻ മാനുവലൊക്കെ തന്നിട്ടുണ്ട് എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന്. അപ്പം ഇങ്ങനെ പ്ലഗ് കുത്തുക. അപ്പോൾ ഫിക്സ് ദ വൺ LED ലൈറ്റ് ടു ഷോർട്ട് ഹോസ് ഇൻസൈഡ് ദ പ്രോഡക്റ്റ്. Connect the pump to the other long hose inside the product. Have enough water in base and put the product in base, then plug the founder in the socket. അങ്ങനെ അവർ പറഞ്ഞേക്കുന്നത്. ഔട്ട്ഡോർ വെക്കുന്നത് during the winter period we recommend that you empty the feature of water and store in a sheltered location. അത് വാട്ടർ പമ്പ് ഫെയിലായി എന്നാ ചെയ്യേണ്ടതെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്യുന്നതിനെപ്പാട് പവർ എപ്പോഴും ഓഫ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാവുള്ളൂ. കാരണം വെള്ളത്തിലേക്കല്ലേ. വാട്ടർ ആണെങ്കിൽ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്യണം. വാട്ടർ ലെവൽ നമ്മൾ ചെക്ക് ചെയ്യണം. ടു ഹോട്ട് വാട്ടർ ആണെങ്കിൽ
വാട്ടർ പമ്പിൻ്റെ അവിടെ അത് ഫയറൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഇല്ലേ. അൺനെസസറി സ്പ്ലാഷിങ് നമ്മൾ അവോയ്ഡ് ചെയ്യണം. അതുപോലെ തന്നെ ഒത്തിരി നേരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പവറൊക്കെ ഓഫ് ചെയ്യണതാണ് നല്ലത്. വോൾട്ടേജ് പവർ ആസ് ഇൻഡിക്കേറ്റഡ് വാട്ടർ പമ്പ്. ഓക്കെ, അങ്ങനെയൊക്കെയാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നമുക്കിത് ഒന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്ലഗ്. ഓക്കെ, അപ്പോൾ പ്ലഗ് നമുക്ക് എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഇതാണ് ഇതിൻ്റെ ഒരു ചെറിയ ലൈറ്റ് ഇവിടെയാണ്, നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്താ പറയുക, ഇങ്ങനെ ഇത് ഇങ്ങനെ ഒരു ഇതാണ്, അത് നമുക്ക് ഊരിയെടുക്കാം. എന്നിട്ട് ഇതാണ് ഫൗണ്ടൻ്റെ ആ വെള്ളം പൊങ്ങി വരുന്ന സാധനം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് അത് ഇത്തരയ്ക്കാണോ കണക്ട് ചെയ്യേണ്ടേ? അല്ല, ഇത് ഫൗണ്ടൻ്റെ സാധനമാണ്. അപ്പോൾ ഇത്തരയ്ക്കായിരിക്കത്തില്ല കണക്ട് ചെയ്യുന്നത്. അല്ല, സോറി, ഇവിടെ ഒരു പ്ലഗ് ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഇത്തരയ്ക്ക് ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്യുന്നു. ഓക്കെ, എന്നിട്ട് ഇത് ഫൗണ്ടനല്ലേ, അപ്പോൾ ഇതിനകത്തേക്ക് വെക്കുമായിരിക്കും. അപ്പം നമുക്ക് നോക്കാം ഈ സാധനം എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഇവിടെയൊന്നും ഇതാണ് ഞാൻ ഓർക്കും ചെയ്തത്, ഒരു പൈപ്പ് ഞാനിവിടെ കണ്ടല്ലോ. ഇതാണ് പൈപ്പ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഞാൻ കാണിക്കാം, ഇവിടെ ഇങ്ങനെ കാണിക്കാം. ഓക്കെ, ഇത് കണ്ട, ഇങ്ങനെ ഒരു പൈപ്പ് ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ പ്ലഗ് ഇങ്ങനെ കുത്തണം. എന്നിട്ട് എനിക്ക് തോന്നുന്നു ഇതിലേക്ക് കണക്ട് ചെയ്യുക എന്നാണ് എൻ്റെ ഒരു ഐഡിയ. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഓൺ ഓഫ് പ്ലഗ് ഇതുണ്ട്, കാണാമോ? ഇത് കണ്ട. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഓഫ് ആൻഡ് ഓൺ എത്ര ഫോഴ്സ് വേണമെന്നുള്ളതാണെന്ന് തോന്നുന്നു ഇത്. അപ്പം ഒരെണ്ണത്തെ അകത്തേക്ക് പോകുന്ന ഒരു പൈപ്പുണ്ട്, നിങ്ങൾക്ക് കാണാമോ? ഇത് കണ്ടോ, ഇനി പിടിച്ചേക്കണേ. ഇത് കണ്ടോ, ഞാൻ കാണിക്കാം. കണ്ടോ, ഒന്ന് അകത്തേക്ക് പോകുന്ന ഒരു പൈപ്പുണ്ട്, ഒന്ന് പുറത്തേക്ക് വരുന്ന പൈപ്പുണ്ട്. എനിക്കൊന്ന് ഇത്തേലേക്കായിരിക്കും നമുക്ക് കണക്റ്റ് ചെയ്യേണ്ട ഈ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ ഇൻസ്ട്രക്ഷൻ ഒന്ന് വായിച്ച് നോക്കട്ടെ. ഓക്കെ, ഇവർ പറഞ്ഞേക്കുന്ന ആ ഷോർട്ട് 1 ലെഡ് ലൈറ്റ് വിത്ത് ഷോർട്ട് ഹോസ് ഇൻസൈഡ് ദ പ്രോഡക്റ്റ്. അപ്പോൾ നമുക്കിവിടെ ഒരു ലെഡ് ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതിന് നമ്മുടെ ഗണപതിയുടെ ഒരു ഷോർട്ട് ഹോഴ്സ്, ഇത് കണ്ടോ, ഷോർട്ട് ഹോസ് ചെറിയ പൈപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് വെക്കാനാണ് അവർ പറയുന്നത്. അതോടെ ഇരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം നമ്മളിത് നന്നായിട്ട് കയറ്റി വെക്കണം എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അത് ഊരിപ്പോരത്തല്ലേ. ഓക്കെ, അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതോടെ കയറ്റി വെച്ചു. നെക്സ്റ്റ്, കണക്ട് ദ പമ്പ് ടു ദ അതർ ലോങ് ഹോസ് ഇൻസൈഡ് ദ പ്രോഡക്റ്റ്. കണക്ട് ദ പമ്പ് ടു ദ അതർ ലോങ് ഹോസ് ഇൻസൈഡ് ദ പ്രോഡക്റ്റ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സാധനം നമ്മൾ ഇങ്ങോട്ട് കണക്ട് ചെയ്യണമെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. അത്ര വലിയ ഇലക്ട്രീഷ്യൻ പരിപാടിയൊന്നുമല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് കണക്ട് ചെയ്ത് കൊടുക്കാം. വലിയ പരിപാടിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ ഈ ഫിഷ് ടാങ്കിനൊക്കെ ഉള്ളതാണേ. അപ്പം അതങ്ങനെ ചെയ്തു. ഹാവ് ഇനഫ് വാട്ടർ ഇൻ ബേസ് ആൻഡ് പുട്ട് ദ പ്രോഡക്റ്റ് ഓൺ ബേസ് ദെൻ പ്ലഗ് ദ ഫൗണ്ടൻ ഇൻ സോക്കറ്റ്. അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ഈ ഇതിൻ്റെ അകത്ത് ബേസിൻ്റെ അകത്ത് നിറച്ച് നമ്മൾ വെള്ളം വയ്ക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം, മേ ബി ഇത്രയും മതിയായിരിക്കും, വെള്ളം വെച്ചിട്ട് ഗണപതിനകത്ത് വെച്ചിട്ട് സോഫൊക്കെ പ്ലഗ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ ഇതിനകത്ത് വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഗണപതിനെ എടുത്തുകൊണ്ട് വരാം. അപ്പം ഞാൻ നമ്മുടെ ഗണപതിനെ ഇവിടെ എടുത്ത് കൊണ്ട് വയ്ക്കുവാണ്. ഓക്കെ, എനിക്കറിയില്ല എങ്ങനെയാണ് സംഭവം എന്നൊന്നും. ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് കണക്ട് ചെയ്ത് വേണം. ഓക്കെ, എന്നിട്ട് ഞാൻ പറയാം. ഓൺ ചെയ്തിട്ടുണ്ട്. അത് ലൈറ്റൊക്കെ അവിടെ തെളിഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം എത്ര നേരം എടുക്കുമെന്നൊക്കെ. ഓക്കെ, 1 minute. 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 1
ഇവിടുന്ന് വെള്ളം കയറി വരുന്നുണ്ടോ നമുക്ക് നോക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു വെള്ളം പമ്പ് ചെയ്ത് മുകളിൽ കയറി വരുമായിരിക്കും. വെള്ളം പമ്പ് ചെയ്ത് വരുമ്പോൾ കാണിക്കാവേ. ഓക്കെ, അപ്പം ഈ വെള്ളം നമ്മുടെ മുകളിലെത്തി എന്നാണ് എനിക്കൊരു ഇത് കാണാൻ ലൈറ്റില്ലാത്ത ലൈറ്റ് നോക്കട്ടെ. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാമല്ലോ. വെള്ളം ഇവിടം വരെ വന്നിട്ടുണ്ട്. അപ്പം അതിങ്ങനെ ഇങ്ങോട്ട് നിറഞ്ഞ് കഴിയുമ്പം ഇതിലേക്ക് വീഴും കേട്ടോ. അത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഒത്തിരി സമയം എടുക്കും. അപ്പോൾ ഞാനത് ഓടിച്ച് നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. ഇതിനകത്തേക്ക് ഒഴുകും. കണ്ടോ, ഇതിനകത്തേക്ക് ഒഴുകിയിട്ടുണ്ട്. ഇനി ഇത് നിറഞ്ഞ് താഴത്തേക്ക് ഒഴുകും. കണ്ടോ, ഓക്കെ. ഇവിടെ ആ തെർമോക്കോൾ അത് വെച്ചാൽ കണ്ണടിക്കുമെന്ന് എനിക്കറിയില്ല. എന്നിവ അല്ലേ അടുത്തിലേക്ക് വീണു. കണ്ടോ, അപ്പം അത് നിറഞ്ഞ് കഴിയുമ്പോഴേക്കിനും അവിടുന്ന് അത് താഴത്തേക്ക് വരും. കണ്ടോ, ഇപ്പോൾ തന്നെ താഴത്തേക്ക് വരും. ആയി. അപ്പോൾ അത് ഇവിടെ എത്തി. ഇനി അവിടുന്ന് അത് നിറഞ്ഞ് കണ്ടോ, ഇപ്പം തന്നെ താഴത്തേക്ക് വരും. വാവ്, അതേ ബൾബിൻ്റെ മുകളിൽ കൂടെ ചിന്നിച്ചതറി. അപ്പം ലൈറ്റ് അങ്ങനെ ഫ്ലാഷ് ആകും. കേട്ടോ, എന്നിട്ട് അത് താഴത്തേക്ക് പോകും. ഓക്കെ, എന്നിട്ട് ആ വെള്ളം തന്നെ മുകളിലേക്ക് വരും. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇരുട്ടത്തൊക്കെ വരുമ്പോഴത്തേനും. അപ്പം ഇതാണ് എൻ്റെ ഗണപതി. അപ്പം ഇത് മാത്രമല്ല, ഇനിയൊരു സാധനങ്ങളേ ഉണ്ട്. അത് ഞാൻ കാണിക്കാം കേട്ടോ. ഇത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതിഷ്ടമായ എല്ലാവർക്കും മേടിക്കാം. ഗിഫ്റ്റ് ഞാൻ കടയുടെ പേരൊക്കെ കറക്റ്റ്. Turn your torch off. Where is the water? You have to here. Turn your torch off. There's water in this, and then it gets sucked up into this, and then when it gets full, it pours down into that. എനിക്ക് വെട്ടമുണ്ടല്ലോ. Oh, don't put the torch on. I might as well put this back on. Turn torch on. കടയുടെ പേര് ഗിഫ്റ്റ് കമ്പനി എന്നാണ്. അപ്പം ഇങ്ങനെ നല്ല ഒരു അടിപൊളി ബാഗിൻ്റെ അകത്താണ് അവരിത് തരുന്നത്. ഓക്കെ, അപ്പം രണ്ടാമത് ഞാൻ മേടിച്ച അവരിപ്പോൾ നമ്മൾ പൈസ കൊടുത്തതുകൊണ്ട് ഒരു പൗണ്ടെങ്ങാണ്ടാന്ന് തോന്നുന്നു. പക്ഷേ എനിക്കത് ചുമന്നോട് വേറെ മാർഗ്ഗമൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ രണ്ടാമത് മേടിച്ച സാധനമാണ്. നിങ്ങളെ ഞാൻ കാണിക്കാം. ഇതാണ്. ഓക്കെ, ഇതിൻ്റെ വില 30 പക്ഷേ ഇതിന് 15 പൗണ്ടാണ്. സോൾട്ട് ക്രിസ്റ്റൽ ലാമ്പ് കണ്ടോ. ഈച്ച് ഹാൻഡ് മെയ്ഡ് ഹിമാലയൻ സോൾട്ട് ലാമ്പ് ഈസ് യൂണീക്ക്. ഇറ്റ് ഫ്രഷൻസ് എയർ നാച്ചുറലി ആൻഡ് എമിറ്റ്സ് നെഗറ്റീവ് ഐക്കൺസ് ദാറ്റ് ഫൈറ്റ് അഗൈൻസ്റ്റ് പോസിറ്റീവ്ലി ചാർജ്ഡ് പാർട്ടിക്കിൾസ് ദാറ്റ് കോസസ് ടു ഫീൽ സ്റ്റഫി ആൻഡ് സ്ലഗ്ഗിഷ്. അങ്ങനെ പറഞ്ഞേക്കുന്നത്. അത് അർത്ഥം കൂടെ പറഞ്ഞേക്കാം. എന്ന് പറഞ്ഞാൽ ഇത് ഹിമാലയൻ സോൾട്ടും കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. അതുപോലെ നമ്മുടെ റൂമിലുള്ള എയർ അത് നാച്ചുറൽ എയർ ആക്കും. അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള എനർജികളെല്ലാം ഫൈറ്റ് ചെയ്തിട്ട് പോസിറ്റീവ് ചാർജ് പാർട്ടിക്കിൾസ് ആക്കും. അതുപോലെ തന്നെ അത് ഈ നെഗറ്റീവ് പാർട്ടിക്കിൾസ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റഫി ആൻഡ് സ്ലഗ്ഗിഷ് ഹ്യൂമിഡിറ്റി ഇല്ലാതാക്കുമെന്നായിരിക്കും അവർ ഉദ്ദേശിച്ചത്. എനിവേ ഈച്ച് ഹാൻഡ് മെയ്ഡ് അപ്പോൾ അത് തന്നെയാണ് അവിടെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സൈഡ്. പിന്നെ അവർ വാർണിംഗ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. Minced and chipped by hand in the Himalayan mountains, this lamp scientifically proven to act like an air purifier. അതുതന്നെ നമ്മുടെ ഹ്യൂമിഡിഫയർ പോലെ എയർ പ്യൂരിഫയർ. വെൻ ഇറ്റ്സ് എമിറ്റ്സ് നെഗറ്റീവ് ഐക്കൺസ് ദാറ്റ് ഫൈറ്റ് അഗൈൻസ്റ്റ് പോസിറ്റീവ്ലി ചാർജ്ഡ് പാർട്ടിക്കിൾസ് ദാറ്റ് കോസസ് ടു ഫീൽ. അത് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. 5 to 7 lbs ആണ് വെയിറ്റ്. സൈസ് ആൻഡ് കളർ മേ വേരി ഡ്യൂ ടു ദ നേച്ചർ ഓഫ് ദ റോക്ക്. കീപ്പ് അവേ ഫ്രം വാട്ടർ. ഫോർ ഹൗസ് ഹോൾഡ് യൂസ് ഓൺലിയാണ്. വാട്ടറൊക്കെയുള്ള സ്ഥലത്ത് നിന്ന് വെള്ളമൊക്കെയുള്ള സ്ഥലത്ത് നിന്ന് മാറ്റി വെക്കുക. അതുപോലെ വീട്ടിൽ മാത്രമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നതാണിത്.
പിന്നെ ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്ന് അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ കൊണ്ടുവന്നപ്പോൾ ഡയറക്റ്റ് സൺലൈറ്റിന് അവിടെ വെച്ചാൽ അപ്പോൾ അത് ഉരുകിപ്പോയായിരുന്നു. ഓൾവേസ് കീപ്പ് ഓൺ എ പ്ലേസ് മാറ്റ് ഒരു കോസ്റ്റർ, ഒരു പ്ലേസ് മാറ്റ് അല്ലെങ്കിൽ ഒരു കോസ്ട്രയിൽ ഈ ടേബിൾ മാറ്റില്ലേ അത്തലൊക്കെ വെക്കണം. തുണി കൊണ്ടുള്ള അല്ല, തടി കൊണ്ടുള്ള. അതുപോലെ പിള്ളേരിൽ നിന്നും പെറ്റ്സ് എന്നൊക്കെ മാറ്റി വെക്കണം. ഗ്രോസ് വോംസ് ടു ദ ടച്ച്, ചൂടുണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, ഹിമാലയൻ ഗ്ലോ. സോ എന്നാ പറയുന്നത്, ഇതൊക്കെയാണ് അവർ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, റീസൈക്കിൾ ചെയ്യാൻ പറ്റത്തില്ല, നാച്ചുറൽ സോൾട്ട് ലാമ്പാണ്. അപ്പം ഇത്രയാണ് സംഭവങ്ങൾ ഇവരിവിടെ പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പം നമുക്കിതൊന്ന് തെളിച്ച് നോക്കാം. തക്കടൂ. സോ അപ്പം ഞാനിവിടെ ഒന്ന് ഇവിടെ വെച്ചിട്ടുണ്ട് ബെഡ് സൈഡിൽ. ഇവിടെ ഒന്ന് പ്ലഗ് ചെയ്ത് നോക്കുവാണ്. ഓക്കെ ഓക്കെ, നമുക്ക് നമ്മളിവിടെ കുത്തി നോക്കി, കാരണം ഓക്കെ. സോ നല്ല ഭംഗിയുണ്ട്. ഓക്കെ, I think we need to close the curtain. I think then only we'll know the bhangi of the light. Yes, കണ്ടോ, നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇങ്ങനെ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഹിമാലയൻ സോൾട്ട്. അപ്പം നിങ്ങളിത് മേടിച്ച് നോക്കും. 30 പൗണ്ടായിരുന്നു, അപ്പോൾ ഇത് 15 പൗണ്ടാണ്. ഓക്കെ, ഡു യു ലൈക്ക് അവർ ഗണപതി? Yeah. You like it? What about this light? You like it? Yeah. So, yeah. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. പിന്നെ അതുപോലെ നോട്ടിഫിക്കേഷൻ ബെല്ലും അടിക്കുക. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നാ പറയുന്നത്, ഇവിടെ ഫ്രണ്ട്സിനും ഒക്കെ ഹൗസ് വാമിങ്, ഹിന്ദുക്കളുടെയൊക്കെ ഹൗസ് വാമിങ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഗണപതിയുടെ വിഗ്രഹം മേടിച്ചു കൊടുക്കാം. നല്ലൊരു യുണീക്ക് പീസാണ്. അതുപോലെ തന്നെ ഈ ഹിമാലയൻ സോൾട്ട് ഹിന്ദുക്കളുടെ എന്നല്ല, ആർക്കും നിങ്ങൾക്ക് മേടിച്ചു കൊടുക്കാവുന്നതാണ്. നല്ലൊരു ഗിഫ്റ്റാണ്, ബർത്ത് ഗിഫ്റ്റാണ് ആക്ച്വലി. ഓക്കെ, പിന്നെ എന്താ പറയാൻ വന്നേ? ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ്, അത് ഓൺലൈനിൽ ഈ ഷോപ്പിംഗ് ഇത് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇവിടെ പോർട്സ്മൗത്തിലുണ്ടായിരുന്നു, പോർട്സ്മൗത്തിലെ കട അടച്ചുപോയി. പക്ഷേ ഓൺലൈനിൽ ചെയ്യാമായിരിക്കും. അപ്പം ഗിഫ്റ്റ് കമ്പനി എന്നാണ് കടയുടെ പേര്. അപ്പം അവിടെ വേറെ ഒത്തിരി സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഹറിബറി ആയിട്ട് ജസ്റ്റ് കയറിപ്പോയപ്പോഴാണ്. പക്ഷേ ചേച്ചിയുടെ വീട്ടിൽ ഇത് ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ ആ യൂണിക്ക് പീസ് മാത്രം പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ചത്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെയുള്ള എന്തെങ്കിലും യൂണിക് പീസൊക്കെ ഉണ്ടെങ്കിൽ മേടിക്കുക. അപ്പം ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാനും അതുപോലെ നിങ്ങളുടെ വീട്ടിൽ വെക്കാനും ഒക്കെ ഒത്തിരി നല്ലതായിരിക്കും. പിന്നെ വാട്ടർ ഫൗണ്ടിന് വേണ്ടി കാം ഉണ്ടാക്കുന്നതാണ്. ലൈക്ക് നമ്മുടെ ഒരു സ്ലീപ്പിങ്ങിനൊക്കെ ഭയങ്കര നല്ലതാണ് ഇങ്ങനെ വാട്ടർ ഫൗണ്ടിന്. അതുപോലെ തന്നെ ഈ ലൈറ്റ് ഒരു പറഞ്ഞില്ലേ, നെഗറ്റീവ് എനർജി മാറ്റി പോസിറ്റീവ് എനർജിയൊക്കെ വീട്ടിൽ കൊണ്ടുപോകും. എയർ പ്യൂരിഫയർ ആണ്. അപ്പോൾ അത് വർത്ത് ടു ബൈ ആണ്. അപ്പം എല്ലാവർക്കും നാളെ തിരുവോണമാണ്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം. ഓക്കെ, അപ്പം ഞാൻ ഇപ്പോഴും നിങ്ങളുടെ കാർഡുകളൊക്കെ വെയിറ്റ് ചെയ്യാണ്. ഞാൻ പറഞ്ഞിട്ട് ഇപ്പോൾ 7 ദിവസമായി, 8-10 ദിവസം ആകുന്നതിനുള്ള കിട്ടുമായിരിക്കും അല്ലേ. ഈ മാസം 30 അല്ലെ 31 തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പം ഞാൻ വെയിറ്റ് ചെയ്യുന്നു നിങ്ങളുടെ നല്ല നല്ല കാർഡുകൾക്കായി. അപ്പോൾ എല്ലാവരും നല്ല സമാധാനത്തോടു കൂടിയുള്ള ഓണം ആഘോഷിക്കും. അതുപോലെ തന്നെ സേഫായിട്ട് ആഘോഷിക്കും. ഓക്കെ, കൈ കഴുകാനും മാസ്ക് വെക്കാനും ഹാൻഡ് സാനിറ്റൈസ് ഉപയോഗിക്കാനും ഒന്നും മറക്കരുത്. ആഘോഷങ്ങൾ നമുക്ക് വേണം, പക്ഷേ അതേസമയം നമ്മൾ സേഫായിട്ട് ജീവനോടെ ഇരുന്നാൽ മാത്രമേ നമ്മുടെ ആഘോഷങ്ങളൊക്കെ ഇനിയും നമുക്ക് ആഘോഷിക്കാൻ പറ്റത്തുള്ളൂ, നമുക്ക് ഇനിയും ജീവിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ, മറ്റുള്ള നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ കൂട്ടത്തിൽ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം ബൈ ബൈ ആൻഡ് ടേക്ക് കെയർ. ഹാപ്പി ഓണം.